Hare Krishna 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 Hare Hare Rama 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 Hare Krishna Hare Hare Rama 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 Hare Hare Krishna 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 Hare Rama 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 Hare Hare Krishna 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 Hare Rama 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 Hare Hare Krishna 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 Hare Rama Rama Hare Hare Krishna Krishna Hare Rama Rama Hare Krishna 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 Hare Rama Rama Hare Hare Krishna Mataji. Thank you Mataji. Pranama. Namaste. Hare Krishna Om Namo Bhagavate Vasudevaya Om Namo Bhagavate Vasudevaya Om Namo Bhagavate Vasudevaya Om Ajnana Timirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah Namo Vishnu Padaya Krishna Prashtaya Bhutale Srimade Bhaktivedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jai Sri Krishna Chaitanya Prabhu Chaitanya Gadadhara Srivasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Sri Sri Radha Govinda Temple Iskon Mangalore ഈ ശോഭനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, പ്രണാമം മാതാജി. 17ാമത്തെ മന്ത്രല്ലേ നമ്മൾ എടുക്കേണ്ടതെന്ന്? 17. ഹരേ കൃഷ്ണ. അപ്പൊ ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് 15ഉം 9ഉം 10ഉം 11ഉം വിദ്യയുടെ അടിസ്ഥാനത്തിലും 12, 13, 14 ആരാധനയുടെ അടിസ്ഥാനത്തിലും 15ഉം 16ഉം ഭഗവാന്റെ മുഖം കാണിക്കാനും ഭഗവാന്റെ രൂപം കാണിക്കാനുള്ള പ്രാർത്ഥന നമ്മൾ കണ്ടു. ഇനി 17ഉം 18ഉം മരണസമയത്തുള്ള നമ്മുടെ പ്രാർത്ഥനയെ കുറിച്ചാണ് പറയണത്. മരണസമയത്ത് നമ്മൾ അത് ഫേസ് ചെയ്തിട്ടില്ല അല്ലെ? ഇനി അതാണ് നമ്മൾ പഠിക്കാനുള്ളത്. നമ്മൾ അറിയേണ്ട ഒരു കാര്യം അതാണ്. ഇനി ഇതില് മരണസമയത്തുള്ള നമ്മുടെ പ്രാർത്ഥന, നമ്മൾ ആ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം എന്ന് പറയുന്നത്. ഇവിടെ മരണസമയത്ത് നമുക്ക് പ്രാർത്ഥിക്കും ഭഗവാന്റെ അടുത്തുള്ള പ്രാർത്ഥന. അതായത് നമ്മൾ ഇപ്പൊ ഈ ജന്മത്തിൽ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ ഭഗവാനോട് ഓർക്കണേന്നാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മളപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ, എന്നാലല്ലേ നമുക്ക് ഓർക്കണേ പറയാൻ പറ്റുള്ളൂ ആ സമയത്ത്. അല്ലെങ്കിൽ ഭഗവാൻ തിരിച്ചു ചോദിക്കാൻ നേരത്തില് എന്താ ചെയ്തിട്ടുള്ളതെന്ന്. അപ്പൊ ഭയങ്കര പ്രധാനപ്പെട്ട ഒരു മന്ത്രമാണ് 17. 18ാമത്തെ മന്ത്രം പൂർവ്വജന്മത്തിൽ, അത് കഴിഞ്ഞു പോയി, നമുക്കൊന്നും ചെയ്യാനില്ല. പക്ഷെ ഈ മന്ത്രം ഇപ്പൊ നമുക്ക് മനസ്സിലാക്കി എന്താണ്, ഇനിയെങ്കിലും നമുക്ക് ചെയ്യാം അല്ലെ? ഇനിയെങ്കിലും എന്തായാലും ഇപ്പൊ നമ്മളുണ്ടല്ലോ, നമ്മളിപ്പോ എന്താണെന്ന് നമുക്കൊരു പിടുത്തമില്ല. അപ്പൊ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ എന്താണ് അങ്ങനെ ഒരു സംഭവം നമുക്ക് ഉണ്ടാകും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കാരണം എക്സ്പീരിയൻസ് ചെയ്ത ആരും ഇവിടെ ഇല്ല, പോയവരോട് നമുക്ക് ചോദിക്കാനും ഇത് മനസ്സിലാക്കാൻ സാധിക്കും. ഈ മന്ത്രത്തിൽ പറയുന്നത്, എന്റെ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു പ്രപഞ്ചത്തിന്റെ വായുവില് അലിഞ്ഞു ചേരട്ടെ, ഈ സന്ദർഭത്തില് ഭഗവാനെ എന്റെ എല്ലാ കൃത്യങ്ങളും അങ്ങ് സ്മരിക്കണേ. അപ്പൊ ഞാൻ ചെയ്തിട്ടുള്ള ഭഗവാന് വേണ്ടിയിട്ട് അങ്ങേക്ക് വേണ്ടി ചെയ്ത എല്ലാ കൃത്യങ്ങളും അങ്ങ് അങ്ങേക്ക് വേണ്ടി ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും അങ്ങ് സ്മരിക്കണേ. അങ്ങ് ആത്യന്തിക ഭോക്താവായതുകൊണ്ട് അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണേ എന്നാണ് പറയുന്നത്. അപ്പൊ ആദ്യം തന്നെ ഭഗവാൻ തിരിച്ചു ചോദിക്കും, എന്താ എനിക്ക് വേണ്ടി ചെയ്തതെന്ന് അല്ലെ? ഫസ്റ്റ് നമ്മളാണെങ്കിൽ ഉറപ്പായിട്ട് ചോദിക്കും. അപ്പൊ അതേപോലെ തന്നെ ഭഗവാനും ചോദിക്കുമല്ലോ എന്തൊക്കെയാ ചെയ്തതെന്ന്. അപ്പൊ നമുക്ക് എണ്ണി പറയാൻ കിട്ടണം. ഞാൻ ഇങ്ങനെ ഇന്ന സമയത്ത് ഞാൻ ഓടി വന്ന് കഷ്ടപ്പെട്ട് ഞാൻ ഇന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യണ്ടായിരുന്നു, ഞാൻ നാമം ജപിക്കണ്ടായിരുന്നു, ഞാൻ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഞാൻ മംഗളാരതി കാണുന്നുണ്ട്, കാരണം ഇതൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു, ഉറക്കം എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ ഞാനത് ഭഗവാന് വേണ്ടി ത്യജിച്ചിട്ടാണ് ഞാനത് ചെയ്യുന്നത് അല്ലെ? അങ്ങനെ പറയാൻ പറ്റണം. ത്യാഗം ചെയ്യണം നമ്മള്, അല്ലാതെ പറ്റില്ലല്ലോ. അപ്പോഴാണ് ഭഗവാൻ നിൽക്കുക, അത് ശരിയാ, നമുക്ക് ഇഷ്ടമുള്ള കാര്യം നമ്മൾ വിട്ടിട്ടല്ല അതൊക്കെ ചെയ്യുന്നത്. ഭഗവാന് വേണ്ടി ചെയ്യാന്ന് വെച്ചാൽ എങ്ങനെയാ വെച്ചാല്, നമുക്ക് ഇഷ്ടമുള്ള കാര്യം നമ്മൾ ചെയ്യാതിരിക്കുന്നതും ഇഷ്ടമില്ലാത്ത കാര്യം നമ്മൾ ചെയ്യുക. അപ്പോഴാണ് എന്താവണത്, അത് ഭഗവാന് വേണ്ടി ചെയ്യുന്ന ത്യാഗമായിട്ട് മാറും. ഇഷ്ടമുള്ള കാര്യം നമ്മള് ചെയ്യാണ്ടിരിക്കണം, ഇഷ്ടമുള്ളത് ചെയ്യാതിരിക്കണം, ഇഷ്ടമില്ലെങ്കിൽ ചെയ്യാൻ വേണം, ഇഷ്ടമില്ലാത്ത ചെയ്യണം. ഇപ്പോഴാണ് എന്താവണത്, ഭഗവാന് വേണ്ടി ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ചെയ്യണല്ലോ, നമുക്ക് ഇഷ്ടമുള്ളത് മാത്രം തെരഞ്ഞെടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടി ചെയ്യുന്നല്ലോ അതൊക്കെ. നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യം നമ്മൾ ചെയ്യണം,
ഇഷ്ടമുള്ള കാര്യം നമ്മൾ ചെയ്യാതിരിക്കുക. അപ്പോഴാണ് ഭഗവാന് വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങള് ഭഗവാൻ സേവിക്കണം. ഉറങ്ങാൻ ഭയങ്കര ഇഷ്ടാ, അത് ചെയ്യണ്ടെന്ന് പറയുന്നുണ്ട്. നാമം ചെല്ലുക. നാമം ചൊല്ലണ ശരിക്കും നമുക്ക് വേണ്ടി ഇഷ്ടങ്ങള് ചെയ്യുന്നത്. മാറ്റി വെക്കുക, എന്നിട്ട് ഭഗവാന് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുക. ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാനും നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റി വെച്ചിട്ട് ഭഗവാന്റെ പാദസേവനത്തിന് സമയം കണ്ടെത്തുക. അതെന്താ ഉദ്ദേശിക്കുന്ന സേവനം? ഭഗവാന്റെ പാദസേവനത്തിന് നമ്മൾ എന്താ ചെയ്യാ? നാമം ചെല്ലാം, സത്സംഗങ്ങൾ ആൾക്കാരെ നമുക്ക് പറ്റുന്ന പോലെ സേവിക്കാം. ഇപ്പൊ നിങ്ങളിനിപ്പോ ഭക്തിരസാമൃതിരിക്കാണ്. ഒരു കാര്യം ക്ലിയർ ആയിട്ട് പറയാ. ഇത്രയും നാളും പറഞ്ഞിരുന്നു ഭഗവാന് വേണ്ടി ചെയ്യുന്ന നാമം ചൊല്ലലാണ്. ഇനി അത് മാറ്റി പറയാണ്, നാമം ചൊല്ലല് നമുക്ക് വേണ്ടി ചെയ്യുന്നതാട്ടോ. അല്ല, ഒരു സംശയം, നമ്മള് ഇഷ്ടമില്ലാത്തത് ചെയ്യുക എന്നുള്ളത് ഇപ്പൊ ഭഗവാന് വേണ്ടി അത് ഇഷ്ടമില്ലാതെയാണോ അപ്പൊ നമ്മൾ ചെയ്യണ്ട? അല്ലല്ലോ, ഇഷ്ടത്തോടു കൂടിയല്ലേ? അല്ല, അങ്ങനെയല്ല. ഇഷ്ടമില്ലാത്തത് ചെയ്യാന്ന് വെച്ചാല് നമ്മളെ ശത്രുവിനെ കണ്ടാൽ നമ്മൾ തിരിഞ്ഞടക്കും. എക്സാമ്പിൾ പറയുന്നത് നമ്മൾ സാക്രിഫൈസ് ചെയ്യണം അല്ലേ മാതാജി? നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ സാക്രിഫൈസ് ചെയ്യുന്നു. ശത്രുവിനോട് മിണ്ടാൻ നമുക്ക് ഇഷ്ടമില്ല. പക്ഷെ നമ്മൾ എന്ത് വേണം? ഭഗവാന് വേണ്ടിയിട്ട് ആ ശത്രുവിനോട് മിണ്ടിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ എന്താ ചെയ്യണത്? ത്യാഗമായിട്ട് മാറി. അതായത് നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഇപ്പൊ ഞാനൊരു വേറെ എക്സാമ്പിൾ പറയാം. ഒട്ടും സംസാരിക്കാൻ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ് വിചാരിക്കും. പക്ഷെ ഇപ്പൊ കൃഷ്ണാബോധത്തിൽ വന്നപ്പോ ഭഗവാനെ കുറിച്ച് കുറെ പ്രചരിപ്പിക്കേണ്ടി വരും, സംസാരിക്കേണ്ടി വരും. അപ്പൊ നമുക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമല്ല സംസാരിക്കാൻ, എങ്ങനെ വർത്താനം പറയുന്നൊട്ട്. പക്ഷെ ആള് അപ്പൊ അതിന് വേണ്ടിയിട്ട് അത് ചെയ്യാണ്. അപ്പൊ അതെന്താണത്? നമുക്ക് ഇഷ്ടമില്ലാത്തൊരു പ്രവൃത്തിയാണ് നമ്മൾ അവിടെ ചെയ്യുന്നത്, അല്ലെ? അപ്പൊ അതൊരു ത്യാഗം, ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണ്. പിന്നെ ഇഷ്ടമുള്ള കാര്യം ചെയ്യാതിരിക്കുക, അത് നമുക്ക് ഇഷ്ടത്തിന് കിട്ടില്ല. നമുക്ക് പറയാനായിട്ട് ഇഷ്ടമുള്ള കാര്യം ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ അതാണ് നമ്മുടെ ത്യാഗം എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടി ക്ലിയർ ആക്കി പറയാം. ഇത്രയും നാൾ നിങ്ങൾ വിചാരിച്ച പോലെ നാമജപം ഭഗവാന് വേണ്ടി ചെയ്യുന്നതല്ല കേട്ടോ. നാമജപം നമുക്ക് വേണ്ടി ചെയ്യുന്നതാ. അത് ഭക്തിരസാമൃതത്തിന് കൂട്ടൂല. ഇത്രയും നാളും കൂട്ടുമായിരുന്നു, കാരണം നിങ്ങൾ കുഞ്ഞു ക്ലാസ്സിലായിരുന്നു. ഇനി നിങ്ങൾ ഭക്തിരസാമൃതത്തിലേക്ക് കടക്കുക. അപ്പൊ അത് എന്തിൽ വരില്ല? അതിൽ വരില്ല. കാരണം ഇവിടേക്കൊക്കെ കടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു എന്താ പറയുക, നമ്മളെ തുറുപ്പ് ചീട്ടാണ് ശരിക്കും നാമജപം. നാമം ജപിച്ച് നമ്മൾ പരിശുദ്ധരാകാൻ വേണ്ടിയിട്ടാണ് നാമം ജപിക്കുന്നത്. കാരണം നാമം ജപിച്ചാലേ നമുക്ക് അതിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നാമജപം. അപ്പൊ അത് ശരിക്കും ആർക്ക് വേണ്ടി ചെയ്യുന്നതാണ്? നമുക്ക് തന്നെ വേണ്ടിയിട്ട്. നമുക്ക് വേണ്ടിയിട്ട്. നാമജപം, ഭാഗവത ശ്രവണം, ഇതൊക്കെ നമ്മളെ പരിശുദ്ധരാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാല് ഭഗവാനെ സന്തോഷിപ്പിക്കുന്നത്, ഭഗവാനെ സന്തോഷിപ്പിക്കുന്നത്, ഗുരുവിനെ സന്തോഷിപ്പിക്കുന്നതാണ് ഭക്തിയുടെ സേവനം. ഇതിപ്പോ നമ്മൾ ആരും ചെയ്യുന്നില്ല. ഇഷ്ടമുള്ളത് ത്യജിക്കും, ഇഷ്ടമില്ലാത്തത് നമ്മൾ ചെയ്യാം. ഇതൊക്കെയാണ് ഇതിൽ വരുന്നത് ത്യാഗം, ഭഗവാന് വേണ്ടി ചെയ്യുന്ന ത്യാഗങ്ങളിൽ വരുന്നത്. അപ്പൊ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് പാൽപ്പായസം. പക്ഷെ നമ്മൾ വിചാരിക്കാണ് ഞാനത് കഴിക്കൂല ഭഗവാന് വേണ്ടിട്ട്. ഇപ്പൊ ചിലവര് എവിടെ പോകുമ്പോഴും കാശിയിലൊക്കെ പോകുമ്പോൾ ഓരോ നേർച്ച വെക്കൂല, ഞാൻ ഇനി ഇത് കഴിക്കില്ല എന്ന്. എല്ലാവരും എന്താ ചെയ്യാ? കൈപ്പയ്ക്ക വേണ്ടെന്ന് വെച്ചിട്ട് പോരും. കൈപ്പയ്ക്ക വേണ്ട, കാരണം അതല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമല്ലാത്തതാണ്. അപ്പൊ അത് പക്ഷെ ശരിക്കുള്ള ഭക്തന്മാരെന്ത് ചെയ്യും? അവർക്ക് ഏറ്റവും ഇഷ്ടം പായസമാണെങ്കിൽ അവർ പായസം കഴിക്കില്ല എന്ന് വിചാരിക്കും. നമ്മളതൊന്നും ചെയ്യില്ല, കാരണം നമ്മൾ ആ ലെവലെത്താത്തത് കൊണ്ട് നമ്മൾ അതൊന്നും ചെയ്യില്ല. പക്ഷെ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയാണ്. അങ്ങനെയൊക്കെ പക്ഷെ നമ്മൾ അവിടേക്ക് എത്തുമ്പോ നമുക്കും അങ്ങനെയൊക്കെ തോന്നും. എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട് മാതാജി, ഇഷ്ടമുള്ള സാധനം വേണ്ടെന്ന് വെക്കാൻ പറഞ്ഞു. ഫ്രൂട്ട്, ഇല, ഗയല് ശ്രാദ്ധം കിട്ടുമ്പോ നമ്മള് കാശിയിൽ പോകുമ്പോ അവിടെ ഗയല് കാശിയിൽ അങ്ങനെ പറയാം. കാശിയിൽ നമ്മളെപ്പോഴും പറയുന്നത് അങ്ങനെ തന്നെയല്ലേ. അപ്പൊ അതാണ് നമ്മള്. അപ്പൊ ഈ മന്ത്രത്തില് മെയിൻ ആയിട്ട് 17ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് മരണസമയത്തുള്ള പ്രാർത്ഥന. അപ്പൊ ഭഗവാന്റെ അടുത്തപ്പോ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ, നമ്മൾ ഒരു പ്രാവശ്യം കൂടി ഭഗവാനെ മുഖാമുഖം കാണും. നമ്മൾ ഒരു പ്രാവശ്യം കണ്ടിരുന്നു. എവിടെ വെച്ചിട്ടാണെന്ന് ഓർമ്മയുണ്ടോ? ഗർഭാവസ്ഥയില് നമ്മൾ ജന്മെടുക്കുന്ന സമയത്ത്, അല്ലെ? ഇനി അതേപോലെ ഇനിയും കാണും നമ്മള്. ആരെ കാണണം നമ്മൾ തീരുമാനിക്കണം. യമനെ കാണണോ ഭഗവാന്റെ ടീമിനെ കാണണം എന്നുള്ള നമ്മൾ വിചാരിക്കാം. ഭഗവാനെ കണ്ടാ മതി. ഭഗവാനെ കണ്ടാ മതി. അതെ, അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഭഗവാൻ തന്നെയല്ലേ വരുന്നുണ്ടാവുക. നമ്മൾ നാമം ജപിക്കുമ്പോൾ കുറെ ഗുണങ്ങളുണ്ട്. പക്ഷെ ഇത്രയേ ഉള്ളൂ, നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരുന്നാലേ നമുക്ക് ഇതിലേക്കൊക്കെ എത്താൻ പറ്റുള്ളൂ. നാമജപം വളരെ അത്യാവശ്യമുള്ളതാണ്. നമുക്ക് വേണ്ടി ചെയ്യണമെന്ന് വെച്ചിട്ട് ആരും കുറയ്ക്കരുത്. കാരണം അതാണ് നമ്മളെ പിടിവള്ളി, നാമജപം.
നമ്മളെ മന്ത്രം 17 അതപ്പോ പറയുന്നത് നമ്മളെ മരണസമയത്തുള്ള നമ്മുടെ പ്രാർത്ഥനയാണ് ഈ 17ാമത്തെ മന്ത്രത്തില് പറയുന്നത്. കൃഷ്ണ വായുരനിലമൃതം അഭേദം ഭസ്മാന്തം ശരീരം ഓം ക്രതോസ്മരം കൃതസ്മര ക്രതോസ്മര കൃതം സ്മര. വായുരനിലമൃതം അഭേദം ഭസ്മാന്തം ശരീരം ഓം ക്രതോസ്മര കൃതം സ്മര ക്രതോസ്മര കൃതം സ്മര. ചൊല്ലാം. ഈ ഭക്തിയായി തീരട്ടെ. എന്റെ ശരീരം ഈ ശരീരം ഭസ്മമായി തീരട്ടെ. എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് ആത്യന്തിക ഭോക്താവാകയാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ. അപ്പൊ ഈ ശരീരം ഭസ്മമായി തീരട്ടെ, പ്രാണവായുവില് ആ പ്രപഞ്ച വ്യാപിയായ വായു അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തില് ഭഗവാനോട് പ്രാർത്ഥിക്കാണ് എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. അപ്പൊ ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ കൃത്യങ്ങളും അങ്ങ് സ്മരിക്കണം. അങ്ങ് ആരാണ്? ആത്യന്തിക ഭോക്താവാണ്. അപ്പൊ എല്ലാത്തിന്റെയും ഭോക്താവ് ആരാണ്? ഭഗവാനാണ്. ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ. അപ്പൊ ഞാൻ ഈ ചെയ്തത് മുഴുവനും അങ്ങ് ഓർക്കണമേ എന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. വിവർത്തനം. ഭൗതിക ശരീരം ഒരു വസ്ത്രം മാത്രമാണ്. ശരീരം നശിക്കുന്നതോടുകൂടി ഒരു ജീവി പൂർണ്ണമായും നശിക്കുന്നില്ല, വ്യക്തിത്വവും നശിക്കുന്നില്ല എന്ന് ഭഗവത്ഗീത പറയുന്നു. ശരീരം എന്ന് പറയുന്നത് ഒരു വസ്ത്രം മാത്രമാണ്. ശരീരം നശിക്കുന്നതോടുകൂടി ജീവി നശിക്കുന്നില്ല, വ്യക്തിത്വം നശിക്കുന്നില്ല എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ. ഒരു ജീവിയുടെ വ്യക്തിത്വം നിർഗുണമോ അരൂപമോ അല്ല, മറിച്ച് ഭൗതിക ശരീരത്തിന് വികൃത്യമായ രൂപമില്ല. നാശമില്ലാത്ത ജീവന്റെ ആവശ്യമനുസരിച്ചുള്ള രൂപം കൈക്കൊള്ളുന്നു. അപ്പൊ അതായത് ഇവിടെ എന്താ പറഞ്ഞത്? ഭൗതിക ശരീരത്തിന് കൃത്യമായൊരു രൂപമില്ല എന്ന് പറയാൻ കാരണം എന്താണ്? ഇന്ന് ചിലപ്പോ ഒരു മനുഷ്യന്റെ ശരീരമാണെങ്കിൽ നാളെ ഒരു പക്ഷിയുടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു മൃഗത്തിന്റെ ആയിരിക്കാം. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഈ ഒരു ഭൗതിക ശരീരം എന്ന് പറയുന്നത് കൃത്യമായൊരു രൂപമില്ലാത്തതാണ്. അതിന് ശരീരത്തിന് മാത്രമേ നാശങ്ങളുള്ളൂ. ആ ഉള്ളിലിരിക്കുന്ന ആത്മാവിന് എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല. നിർഗുണനാണ്. രൂപം ഇല്ലെന്ന് പറയാൻ കാരണം എന്താണ്? ഓരോ രൂപം മാറിക്കൊണ്ടിരിക്കില്ല. ഓരോ ദിവസം എന്ന് പറയാം. നമുക്കിപ്പോ ഇന്നിപ്പോ മനുഷ്യന്റെ ശരീരമാണെങ്കിൽ ആ മനുഷ്യന്റെ ശരീരം മാറിക്കഴിഞ്ഞാൽ അടുത്ത് ആരെടുക്കും? ചിലപ്പോ പക്ഷിയുടെ എടുക്കാം, ചിലപ്പോ മൃഗങ്ങളുടെ എടുക്കാം, സസ്യങ്ങളുടെ എടുക്കാം. അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഓരോന്നിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് രൂപമില്ല എന്ന് പറഞ്ഞത്. ഭൗതിക ശരീരം നഷ്ടപ്പെട്ടതിന് ശേഷം ജീവിക്ക് അസ്തിത്വമുണ്ടെന്ന് ഈ മന്ത്രം ഉറപ്പിച്ചു പറയുന്നു. അപ്പൊ നമുക്ക് ഒരു കാര്യം കൂടി ഇവിടെ മനസ്സിലായി. ആ ശരീരം വിട്ടു കഴിഞ്ഞാലും ആ ജീവാത്മാവിന് അവിടെ എന്തുണ്ട്? അസ്തിത്വം ഉണ്ട്. ആ ആത്മാവ് അവിടെ ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ആ ശരീരം വിട്ടാലും ആ ആത്മാവ് അവിടെ ഉണ്ട്. അപ്പോഴാണ് എന്ത് നടക്കുന്നത്? ഈ സംഭവങ്ങളൊക്കെ അവിടെ നടക്കുന്നത്. അപ്പൊ ജീവികളുടെ ഇന്ദ്രിയ സന്ദർപ്പണ വാസനയ്ക്കനുസരിച്ച് പ്രകൃതി പലതരം ദേഹങ്ങളെ സൃഷ്ടിക്കുന്നു. അപ്പൊ നമ്മള് മനസ്സിലാക്കിയിട്ടുള്ളതനുസരിച്ച് എങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ മരണസമയം, നമ്മൾ മരണം സംഭവിച്ചു, ആ ശരീരം വിട്ടുപോയി, ആ ശരീരം ഇല്ലാന്നേ ഉള്ളൂ. പക്ഷെ ആ ആത്മാവ് എന്തുണ്ട്? അപ്പോടെ ആ ആത്മാവ് അവിടെ ഉണ്ട്. ആ ആത്മാവിന് എന്താ പറയാ, നമ്മള് ആ ശരീരം ഇല്ല, അപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ ആത്മാവിന് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെ മുഴുവനും കാണാൻ പറ്റും. ആത്മാവിന് സാധിക്കും, പക്ഷെ നമുക്ക് സാധിക്കില്ല. കാരണം എന്താണ്? ആ ശരീരം ഉണ്ടെങ്കിലും നമുക്ക് ആ ആത്മാവിനെ അറിയാനായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നുള്ളൂ. അല്ല, പക്ഷെ ആ ആത്മാവിന് എന്തുണ്ട്? അവിടെ അറിയാനായിട്ട് സാധിക്കും.
ജീവികളുടെ ഇന്ദ്രിയ സന്ദർപ്പണ വാസനയ്ക്കനുസരിച്ച് പ്രകൃതി പലതരം ദേഹങ്ങളെ സൃഷ്ടിക്കുന്നു. അമേധ്യം ഭുജിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജീവിക്ക് അതിനനുസരിച്ചുള്ള പന്നിയുടെ ശരീരം നൽകുന്നു. അപ്പോ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് നമുക്ക് ഭഗവാൻ നൽകുന്നത്. മാംസം ഭുജിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജീവിക്ക് ഇതര ജന്തുക്കളുടെ മാംസങ്ങൾ അനുഭവിക്കാൻ പറ്റിയ വ്യാഘ്ര ശരീരം നൽകുന്നു. അപ്പോ നമ്മൾ എന്ത് ഭക്ഷണം ആഗ്രഹിക്കുന്നോ അതിനനുസരിച്ചുള്ള രീതിയിലാണ് നമ്മുടെ ശരീരം നൽകുന്നത്. മനുഷ്യജീവിയുടെ പല്ലുകളുടെ വ്യത്യാസം വേറെ രീതിയിലാണ്. അവ അമേധ്യമോ മാംസമോ ഭുജിക്കുന്നതിന് പറ്റിയതല്ല. അമേധ്യം എന്ന് വെച്ചെന്താണ്? മലം. അതൊന്നും കഴിക്കാൻ പറ്റിയ രീതിയിലുള്ളതല്ല. ആരുടെ പല്ലുകള്? മനുഷ്യന്റെ. ഏറ്റവും പ്രാകൃതമായ അവസ്ഥയിൽ പോലും മനുഷ്യൻ എന്ത് കഴിക്കാൻ ആഗ്രഹിക്കില്ല? അമേധ്യം കഴിക്കാനായിട്ട് ആഗ്രഹിക്കില്ല. പഴങ്ങളും സസ്യവർഗ്ഗങ്ങളും കടിച്ചു മുറിക്കാനും ചവയ്ക്കാനും ഉതകുന്ന രീതിയിലാണ് മനുഷ്യന്റെ പല്ലുകൾ. എന്നിട്ടും നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ എന്നിട്ടും ചെയ്യും. നോക്കിയ മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ഭൗതിക ശരീരങ്ങൾ ജീവാത്മാവിന്റെ ബാഹ്യ ആവരണങ്ങൾ മാത്രമാണ്. അപ്പൊ ഈ ഭൗതിക ശരീരം എന്ന് പറയുന്നത് ജീവാത്മാവിന്റെ ഒരു കവറിങ് മാത്രമാണ്. ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിനനുസരിച്ച് ഉള്ള വാസനയ്ക്കനുസരിച്ച് അത് മാറുന്നു. അപ്പൊ നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നതനുസരിച്ച് എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കും? ഈ ആത്മാവിന്റെ കവറിങ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. സംസാര ചക്രത്തിൽ ജീവിയുടെ ശരീരം ഒന്നൊന്നായി മാറിക്കൊണ്ടിരിക്കുന്നു. ലോകം മുഴുവനും ജലമായിരുന്നപ്പോ ജീവാത്മാക്കള് ജലജീവിയുടെ രൂപം കൈക്കൊണ്ടു. പക്ഷികളായപ്പോ പിന്നെ പക്ഷികളുടെ വന്നു, പിന്നെ മൃഗങ്ങളുടെ വന്നു, ഒടുവിൽ മനുഷ്യന്റേതായിട്ടും രൂപാന്തരപ്പെട്ടു. അത് സസ്യങ്ങളുടെയും അതിനുശേഷം കൃമികളുടെയും അനന്തരം പക്ഷികളുടെയും അതിനെ തുടർന്ന് മൃഗങ്ങളുടെയും ഒടുവിൽ മനുഷ്യന്റെയും ജീവനായിട്ട് രൂപാന്തരപ്പെട്ടു. ആധ്യാത്മിക ജ്ഞാനം പൂർണ്ണമായി കൈവന്ന മനുഷ്യരൂപമാണ് ഏറ്റവും വികാസം പ്രാപിച്ച രൂപം. അപ്പൊ ഏറ്റവും വികാസം പ്രാപിച്ചത് ഏത് രൂപമാണ്? മനുഷ്യന്റെ രൂപമാണ് ഏറ്റവും വികാസം പ്രാപിച്ച രൂപമായിട്ട് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ പല പല രീതിയിൽ നമുക്ക് പറയാം. എന്താ പറയാ, സസ്യങ്ങളായി, കൃമികളായി, പക്ഷികളായി, മൃഗങ്ങളായി, ഒടുവിലാണ് ആരായിട്ട്? മനുഷ്യനായിട്ട്. 14 ലക്ഷത്തിൽ ഏതിൽ വേണമെങ്കിലും വന്നിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കാം. ഒരു ജീവി അതിന്റെ ഭൗതിക ശരീരം ഇന്നല്ലെങ്കിൽ നാളെ ഉപേക്ഷിക്കുന്നു. അത് ദഹിച്ച് ചാമ്പലായി തീരുന്നു. അതിലെ പ്രാണവായു അനശ്വരമായി പ്രപഞ്ചവായുവിൽ ലയിക്കുന്നു. അപ്പൊ വായു എന്തിൽ ലയിക്കും? പ്രപഞ്ചവായുവില് ലയിക്കും. ആത്മാവ് ഒരു ചക്രത്തിൽ നിന്ന് മറ്റൊരു ചക്രത്തിലേക്ക് കയറുമ്പോൾ കയറുന്നതായും ഒടുവിൽ ബ്രഹ്മരന്ധ്രത്തിലെത്തുന്നതായും ഗണിക്കപ്പെടുന്നു. അപ്പൊ ആത്മാവാണെങ്കിലോ ഒരു ചക്രത്തിൽ നിന്ന് മറ്റൊരു ചക്രത്തിലേക്ക് കയറുന്നതായിട്ടും ഒടുവിൽ അതെന്ത് ചെയ്യും? ബ്രഹ്മരന്ധ്രത്തിലെത്തുന്നതായിട്ടും ഗണിക്കപ്പെടുന്നു. ബ്രഹ്മരന്ധ്രം എന്ന് പറഞ്ഞാല് നമ്മുടെ ഈ ശിരസിന്റെ മുകളിലുള്ള ഈ ഭാഗത്തുള്ള ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു, കുട്ടികളൊക്കെ ജനിക്കുമ്പോ പറയില്ലേ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗമാണ് നമ്മൾ ശ്രദ്ധിക്കുന്ന പറയില്ലേ, ആ ഒരു ഭാഗമാണെന്ന് പറഞ്ഞ ബ്രഹ്മരന്ധ്രം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ അതിലെയാണ് എന്ത് പോകുന്നത്? നമ്മുടെ ആത്മാവ് പോകുന്നത്. എല്ലാവരുടെ അല്ല, ബ്രഹ്മരന്ധ്രമാണ് ഏറ്റവും ഉയർന്ന ചക്രം. ആ സ്ഥലത്ത് നിന്നും ഇഷ്ടാനുസരണത്തിലുള്ള ലോകത്തിലേക്ക് തന്നെ എത്തിക്കുവാൻ യോഗിക്കുകയായിരുന്നു. ഇപ്പൊ യോഗികളെ അല്ലെങ്കിൽ അങ്ങനത്തെ ഇങ്ങനെ യോഗസിദ്ധികളുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ വ്യക്തികളുടെ ഒക്കെ ആത്മാവ് എങ്ങനെ പോണ അതിലാണ് പോകുന്നത്? ബ്രഹ്മരന്ധ്രത്തിൽ കൂടെയാണ് എന്തിൽ ചെയ്യുന്നത്? ഇഷ്ടാനുസരണമുള്ള ലോകത്തിലേക്ക് തന്നെ എത്തിക്കാൻ യോഗിക്കഴിഞ്ഞു. ആ ചക്രത്തിലൂടെയാണ് പുറത്തേക്ക് പോകുന്നത്. ഭൗതിക പ്രകൃതി ഒരു ജീവനെ അതിന്റെ ഇന്ദ്രിയ സന്ദർപ്പണ അഭിലാഷങ്ങൾ അനുസരിച്ച് വ്യത്യസ്ത ശരീരങ്ങൾ സ്വീകരിക്കുന്നതിന് നിർബന്ധിക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതി ഒരു ജീവാത്മാവിന് നമ്മുടെ ഇന്ദ്രിയ സന്ദർപ്പണത്തിനനുസരിച്ചാണ് വ്യത്യസ്ത ശരീരങ്ങൾ സ്വീകരിക്കുന്നതിന് നിർബന്ധിക്കുന്നത്. അഭിലാഷങ്ങൾക്കനുസരിച്ച് ജീവികൾക്കെല്ലാം വിവിധ രൂപങ്ങളിൽ ആകാരം കൈക്കൊണ്ടിട്ടുള്ള ശരീരങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ അഭിലാഷങ്ങൾക്കനുസരിച്ച് ജീവികൾക്ക് എന്തുണ്ട്? വിവിധ രൂപങ്ങളിൽ ആകാരം കൈക്കൊണ്ടിട്ടുള്ള ശരീരങ്ങളുണ്ട്. ബുദ്ധിമാനായ മനുഷ്യൻ ഈ ശരീര വൈവിധ്യത്തിലല്ല ആത്മീയ വ്യക്തിത്വത്തിലാണ് ഏകത്വം ദർശിക്കുന്നത്. ഒരു മനുഷ്യൻ, ബുദ്ധിമാനായിട്ടുള്ള മനുഷ്യൻ എന്തറിയാം? വൈവിധ്യങ്ങളിലല്ല ആത്മീയമായ വ്യക്തിത്വത്തിലാണ് എന്ത് കാണാൻ സാധിക്കുന്നത്? ഏകത്വം കാണാനായിട്ട്, ഏകത്വം ദർശിക്കുന്നത്. ഒരു ജീവൻ പന്നിയുടെ രൂപത്തിലായാലും ദേവന്റെ രൂപത്തിലായാലും ശരി, അതിൽ സ്ഫുരിക്കുന്ന സർവേശ്വരനായ ഭഗവാന്റെ അംശമായ ആത്മീയ സ്ഫുലിംഗം ഒന്ന് തന്നെ. അപ്പൊ മനുഷ്യനായാലും മൃഗമായാലും ഇതിന്റെ ഉള്ളിലുള്ള പരമാത്മാവ് എപ്പോഴും എന്താണ്? ഒന്ന് തന്നെയാണ്. ഭഗവത്ഗീതയുടെ 7:19 പ്രസ്താവന അനുസരിച്ച് ഒരു മനുഷ്യൻ ഏറ്റവും പൂർണ്ണനായി തീരുന്നത് വളരെ ജന്മങ്ങളിൽ സമാർജിച്ച സംസ്കാരത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ഫലമായിട്ടാണ്. അപ്പൊ ഒരു ഭഗവത്ഗീതയിൽ പറയുന്ന പ്രകാരം എന്താണ്? ഒരു മനുഷ്യൻ പൂർണ്ണനായിട്ട് തീരുന്നത് എപ്പോഴാണ്?
വളരെ ജന്മങ്ങളിൽ ആർജിച്ച ആ സംസ്കാരത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ഫലമായിട്ടാണ് ഒരു മനുഷ്യൻ പൂർണ്ണനായിട്ട് തീരുന്നത്. അത്തരത്തിലേക്ക് ഉയർന്നു വന്നിട്ടുള്ള മനുഷ്യൻ തന്റെ എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്നു. അത്തരത്തില് ഉയർന്നു വന്നിട്ടുള്ള ഒരു വ്യക്തി എന്താണ്? എല്ലാം ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവന്റെ വിജ്ഞാനവും സംസ്കാരവും പൂർണ്ണതയിലെത്തുന്നത് വസുദേവനിൽ അർപ്പണ ബുദ്ധി ഉണ്ടാകുന്ന അവസരത്തിൽ മാത്രമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് വിജ്ഞാനവും സംസ്കാരവും പൂർണ്ണതയിലെത്തുന്നത് എങ്ങനെയാണ്? ഭഗവാനിൽ അർപ്പണ ബുദ്ധി ഉണ്ടാകുമ്പോഴാണ് ആ വ്യക്തിക്ക് എന്താ പൂർണ്ണതയിലെത്തുന്നത്? വിജ്ഞാനവും സംസ്കാരവും പൂർണ്ണതയിലെത്തുന്നത്. ആത്മീയ വ്യക്തിത്വത്തെ കുറിച്ച് അറിവുണ്ടായിട്ടും ഒരുവന് എല്ലാ ജീവികളും പൂർണ്ണമായതിന്റെ അനശ്വരാംശങ്ങളാണെന്നും അവയ്ക്കൊരിക്കലും പൂർണ്ണമായതിന്റെ അവസ്ഥ ലഭ്യമല്ലെന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ അവൻ വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് അധപതിക്കുന്നു. അപ്പൊ ആത്മീയമായ വ്യക്തിത്വത്തെ കുറിച്ച് അറിവുണ്ടായിട്ടും ഒരുവന് എല്ലാ ജീവികളും പൂർണ്ണമായതിന്റെ അനശ്വരാംശങ്ങളാണെന്നും അവയ്ക്കൊരിക്കലും പൂർണ്ണമായതിന്റെ അവസ്ഥ ലഭ്യമല്ലെന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ അവൻ എന്ത് സംഭവിക്കും? വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് അധപതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആത്മീയ വ്യക്തിത്വത്തെ കുറിച്ചെല്ലാം മനസ്സിലായി, ഭഗവാനെ കുറിച്ച് മനസ്സിലായി, എല്ലാം ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലായി, എന്നിട്ടും ഒരിക്കലും പൂർണ്ണമായതിന്റെ ഒരു അവസ്ഥ കിട്ടുന്നില്ലെങ്കിൽ, അത് മനസ്സിലാകുന്നില്ലെങ്കിൽ പിന്നെ എവിടേക്ക് അധപതിക്കും? ഈ ഭൗതിക ലോകത്തിലേക്ക് തന്നെ അധപതിക്കും. ബ്രഹ്മജ്യോതിയിൽ ഐക്യം പ്രാപിച്ചവനും അധപതനം സംഭവിക്കും. അപ്പൊ ബ്രഹ്മജ്യോതി നമുക്കറിയാലോ, ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ, പരമസത്യത്തിന്റെ 3 ഭാവങ്ങള്. ആ ബ്രഹ്മത്തിൽ ഐക്യം പ്രാപിച്ചവനും എന്താണ്? അധപതനം തന്നെയാണ്. ഭഗവാന്റെ ദിവ്യ ശരീരത്തിൽ നിന്നും വരുന്ന ബ്രഹ്മജ്യോതി ആത്മീയ സ്ഫുലിംഗങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. അപ്പൊ ഈ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ ശരീരത്തിൽ വരുന്ന ആ പ്രകാശം, അത് ആത്മീയ സ്ഫുലിംഗങ്ങള്, ആ പ്രകാശം കൊണ്ട് നിറഞ്ഞതാണ്. ഈ സ്ഫുലിംഗങ്ങൾ പ്രത്യേകം അസ്തിത്വമുള്ള ജീവാത്മാക്കളാണ്. ഈ സ്ഫുലിംഗം എന്ന് പറയുന്നത് എന്താണ്? പ്രത്യേക അസ്തിത്വമുള്ള ജീവാത്മാക്കളാണ് എന്ത്? ഈ സ്ഫുലിംഗങ്ങൾ എന്ന് പറയുന്നത്. ഈ ജീവന്മാർ ചിലപ്പോൾ ഇന്ദ്രിയ സുഖങ്ങളിൽ തൽപരരായിരിക്കും. അപ്പോൾ അവർ ഭൗതിക ലോകത്തിൽ ജനിക്കുകയും ഇന്ദ്രിയങ്ങളുടെ കൽപ്പന അനുസരിക്കുന്ന വ്യാജ പ്രഭുക്കളായി തീരുകയും ചെയ്യുന്നു. ഇവിടെ ഈ പറഞ്ഞ ജീവാത്മാക്കൾ എന്ത് സംഭവിക്കും? അവർ ഇന്ദ്രിയ സുഖങ്ങളിൽ താല്പര്യരാകുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് വേണ്ടി വരും? ആ സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടി ഭൗതിക ലോകത്തിൽ ജന്മമെടുക്കേണ്ടതായിട്ട് വരും. ഇന്ദ്രിയങ്ങളുടെ കൽപ്പനയ്ക്കനുസരിച്ച് അവർ പ്രവർത്തിക്കേണ്ടതായിട്ടും വരും. ഈ മന്ത്രത്തിൽ ഒരു ജീവൻ തന്റെ ഭൗതിക ശരീരവും ഭൗതിക പ്രാണനും ഉപേക്ഷിച്ച് ഭഗവാന്റെ ആത്മീയ സാമ്രാജ്യത്തിലേക്കുള്ള പ്രവേശനം പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്താ ചെയ്യുന്നത്? ഭൗതിക ശരീരവും ഭൗതിക പ്രാണനും എല്ലാം ഉപേക്ഷിച്ച ഒരു ജീവാത്മാവ് ആത്മീയ സാമ്രാജ്യത്തിലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഭക്തനായ അയാൾ തന്റെ ശരീരം ചാമ്പലാകുന്നതിന് മുമ്പ് താൻ എന്തെല്ലാം കർമ്മങ്ങളും ത്യാഗങ്ങളും ചെയ്തിട്ടുണ്ടോ അവയെല്ലാം ഭഗവാൻ സ്മരിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ആ വ്യക്തി എന്താ പ്രാർത്ഥിക്കുന്നത്? ഈ ശരീരം ചാമ്പലാകുന്നതിന് മുമ്പ് താൻ എന്തൊക്കെയാണ് ഈ ശരീരം വെച്ച് ചെയ്തിട്ടുള്ളത്, ആ കർമ്മങ്ങളും ത്യാഗങ്ങളും ചെയ്തിട്ടുള്ളത്, അതെല്ലാം ഭഗവാൻ സ്മരിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവത്ഗീത 8:6 പറയുന്നു, യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തെ കളേവരം തം തമേ വൈദി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. ശരീരം ത്യജിക്കുമ്പോൾ ഏതൊരവസ്ഥയെ കുറിച്ചാണോ ഒരാൾ വിചാരിക്കുന്നത്, മരണശേഷം അവന് നിശ്ചയമായും അത് തന്നെ ലഭിക്കുന്നു. അപ്പൊ ശരീരം ത്യജിക്കുമ്പോൾ ഏതൊരവസ്ഥയെ കുറിച്ചാണോ ഒരാൾ വിചാരിക്കുന്നത്, മരണശേഷം എന്ത് സാധിക്കും? അവന് നിശ്ചയമായിട്ടും അത് തന്നെ ലഭിക്കും. അതായത് മരിക്കുന്ന ജീവിയുടെ വാസനകളെ മനസ്സ് അടുത്ത ജന്മത്തിലേക്ക് എടുത്തുകൊണ്ടു പോകുന്നു. മരിക്കുന്ന ജീവാത്മാക്കളുടെ വാസനകളെ അനുസരിച്ച് മനസ്സെന്ത് ചെയ്യും? അവരെ അടുത്ത ജന്മത്തിലേക്ക് കൊണ്ടുപോകും. ഭൗതിക അഭിലാഷങ്ങൾ കൊണ്ട് മനുഷ്യ മനസ്സ് സാന്ദ്രമായ കാരണം ആത്മീയ ശരീരത്തോട് ആത്മീയ ലോകത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് അവനെ തടസ്സപ്പെടുത്തുന്നു. അപ്പൊ ഭൗതിക അഭിലാഷങ്ങൾ കൊണ്ട് മനുഷ്യ മനസ്സ് സാന്ദ്രമായത് കാരണം എന്താണ്? ആത്മീയ ശരീരത്തോടു കൂടി ആത്മീയ ലോകത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് അവനെ തടസ്സപ്പെടുത്തുന്നു. അതായത് ഭൗതിക അഭിലാഷങ്ങൾ കൊണ്ട് മനസ്സ് സാന്ദ്രമായത് കാരണം നമുക്കപ്പോ ഈ നമ്മൾ ഈ ശരീരം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കുന്നില്ല? ആത്മീയ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല. ആത്മീയ ലോകത്തിലേക്ക് പോകാൻ പറ്റാത്തതിന്റെ കാരണം എന്താണ്? നമ്മുടെ മനസ്സ് എങ്ങനെയാണ്? ഭൗതികമായ ആഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ് നമ്മുടെ മനസ്സ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആത്മീയ ലോകത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് അവനെ തടസ്സപ്പെടുത്താണ്. മനസ്സ് സാന്ദ്രമായത് കാരണം ആത്മീയ ശരീരത്തോടു കൂടി ആത്മീയ ലോകത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് അവനത് തടസ്സപ്പെടുത്തുന്നു.
ഭക്തന്മാർ ഭഗവത് സേവനം ശീലിച്ച് ഭഗവത് പ്രേമം വളർത്തിക്കൊണ്ടുവരുന്നു. മരണസമയം ഒരു പക്ഷേ ഭഗവത് സ്മരണ ഉണ്ടായില്ലെങ്കിൽ പോലും ഈശ്വരൻ ഭക്തനെ വിസ്മരിക്കുകയില്ല. അപ്പൊ നമ്മൾ അടുത്ത വിചാരിക്കും അല്ലെ, നമ്മൾ ഭഗവാന് വേണ്ടി കുറെ കൃത്യങ്ങൾ ചെയ്തു, പക്ഷെ ആ സമയം നമ്മൾ പേടിച്ച് നമുക്ക് ഭഗവാൻ ഓർക്കാൻ സാധിച്ചില്ലെങ്കിലോ? ഭഗവാൻ നമ്മളെ മറക്കില്ല, ഭഗവാൻ നമ്മൾ ഒരിക്കലും വിസ്മരിക്കില്ല എന്നും കൂടി ഭഗവാനോട് പറഞ്ഞു. ഭഗവത് സ്മരണ ഉണ്ടായില്ലെങ്കിൽ പോലും ഈശ്വരൻ ഭക്തനെ സ്മരിക്കില്ല. ശ്രീല വിനോദ ഠാക്കൂർ പറയുന്നു, ഒരുവൻ സ്വഭാവ ദൂഷ്യമുള്ളവനാണെങ്കിലും ഋഷികളുടെ മാർഗത്തിലേക്ക് കടന്നുവെങ്കിലും ആ ഭക്തനെ നാം അംഗീകരിക്കണം. അപ്പൊ സ്വഭാവ ദൂഷ്യമുള്ളവനാണെങ്കിൽ, ഋഷികളുടെ മാർഗത്തിലേക്ക് കടന്നവനാണെങ്കിലും എന്ത് വേണം? ആ ഭക്തനെ നമ്മൾ അംഗീകരിക്കണം. എങ്ങനെയായിരിക്കും? സ്വഭാവ ദൂഷ്യമുള്ളവനാണ്, പക്ഷെ അദ്ദേഹം എന്തിലേക്ക് കടന്നു? ഋഷികളുടെ മാർഗത്തിലേക്ക് കടന്നുവെങ്കിൽ ആ ഭക്തനെ നമ്മൾ അംഗീകരിക്കേണ്ടതാണ്. ജീവാത്മാവിന് 2 തരം പ്രവർത്തനങ്ങളുണ്ട്. ഒന്ന് ആത്മജ്ഞാനത്തിന് വേണ്ടിയിട്ടും രണ്ടാമത്തെ ശരീരപാലത്തിന് വേണ്ടിയിട്ടും. അപ്പൊ ആത്മജ്ഞാനത്തിന് വേണ്ടിയിട്ടും ശരീര പാലനത്തിന് വേണ്ടിയിട്ടുമാണ് 2 തരത്തിൽ ജീവാത്മാവ് പ്രവർത്തിക്കുന്നത്. ഭഗവത് ഭജനപരങ്ങളായ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂടുന്തോറും ശരീര പരിരക്ഷണ പരങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ അനുപാതം ചുരുങ്ങുന്നു. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങളില് പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂടുന്തോറും നമ്മൾ എന്ത് കുറയ്ക്കും? ശരീര പരിരക്ഷണ പരങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ അനുപാതം ചുരുങ്ങി വരും. ഒരു നിലയിൽ എത്തുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് അയാളിൽ ലൗകികത പ്രത്യക്ഷപ്പെടുന്നത് സ്വാഭാവികമാണ്. അപ്പൊ അത് കുറച്ച് നാള് വരെ നമുക്ക് എന്തുണ്ടാവും? ആ വ്യക്തിയില് ലൗകികത പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കും. ഈ ലൗകികത അനന്തമായി തുടർന്നു പോകാൻ സാധ്യതയില്ല. കാരണം ഭഗവാന്റെ കാരുണ്യ നിമിത്തം അത്തരം അപൂർണതകൾ താമസിയാതെ ഇല്ലാതാകും. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു അപൂർണതയാണത് ലൗകികത എന്ന് പറയുന്നത്. അത് പക്ഷെ എന്തുകൊണ്ട് ഇല്ലാതാകും? ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഇല്ലാതാകുകയും ചെയ്യും. അവ്യക്തഗതിവാദികളുടെ കാര്യത്തിൽ ഭഗവത് ഭക്തിക്ക് വേണ്ട സൗകര്യങ്ങൾ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. കാരണം അവർ ഭഗവാന്റെ ബ്രഹ്മജ്യോതിസിൽ ആകൃഷ്ടരായി കഴിയുന്നവരാണ്. അപ്പൊ അവ്യക്തിഗതവാദികളുടെ കാര്യത്തിലാണെങ്കിലോ ഭഗവത് ഭക്തിക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം നിഷേധിക്കപ്പെട്ടിരിക്കുന്നവരാണ് അവര്. കാരണം അവരെന്തിനാണ് അവർ ആകർഷണമാകുന്നത്? ബ്രഹ്മജ്യോതിയിലാണ് അവർക്ക് ആകർഷണം തോന്നുന്നത്. ബ്രഹ്മജ്യോതിയിലാണ് അവർക്ക് ആകർഷണം തോന്നുന്നത്. ഭക്തിയുടെ സേവനം 9 വിധത്തിലാണുള്ളത്. ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അങ്ങനെ 9 തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭക്തി ചെയ്യാനായിട്ട് സാധിക്കും. ഈ 9ഉം ഒരുമിച്ചോ ഓരോന്നായോ സ്വീകരിച്ചോ ഭക്തന് ഭഗവാനുമായിട്ട് നിത്യസമ്പർക്കം പുലർത്താം. അങ്ങനെ മരണസമയത്ത് ഈശ്വരനെ സ്മരിക്കുവാൻ ഭക്തന് എളുപ്പ സാധ്യമാകുന്നു. ഈ 9ൽ ഓരോന്നും മാത്രം സ്വീകരിച്ച് താഴെ പറയുന്ന ഭക്തന്മാർക്ക് പരിപൂർണതയിലെത്താൻ സാധിച്ചത്. അപ്പൊ ഈ 9 നവവിധ ഭക്തിയിൽ നമുക്ക് 9ഉം ഒരുമിച്ച് ചെയ്തുകൊണ്ടും അതല്ലെങ്കിൽ ഓരോന്നും ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ സ്മരിച്ച് മരണസമയത്ത് ഭഗവാനെ സ്മരിച്ച് പരമപദ പ്രാപ്തി പോകാനായിട്ട് സാധിക്കും. ഒന്നുകിൽ ഈ 9 ഒരുമിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഓരോന്ന് ചെയ്തുകൊണ്ട് പൂർണ്ണതയിലെത്താനായിട്ട് സാധിച്ചവരെ കുറിച്ചാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിലെ വിശിഷ്ട വ്യക്തിത്വമായ പരീക്ഷിത് മഹാരാജാവ് ശ്രവണ സാധനയിലൂടെ ജന്മസാഫല്യം നേടി. ശ്രീമദ് ഭാഗവതം ഉപദേശിച്ചു കൊടുത്ത ശുകദേവ മഹർഷി കീർത്തനത്തിലൂടെയും ലക്ഷ്യം പ്രാപിച്ചു. വന്ദനം വഴി അക്രൂരനും ഉദിഷ്ടമായ ശ്രേയസ് സമ്പാദിച്ചു. പ്രഹ്ലാദൻ സ്മരണത്തിലൂടെയാണ് പ്രഹ്ലാദൻ അഭിഷ്ടം നേടിയത്. അർച്ചനത്തിലൂടെ പൃഥു മഹാരാജാവും പാദസേവനത്തിലൂടെ ലക്ഷ്മി ദേവിയും സാക്ഷാത്കാരം നേടി. ദാസ്യത്തിലൂടെ ഹനുമാൻ സ്വാമിയും സാഖ്യത്തിലൂടെ അർജുനനും ആത്മനിവേദനം വഴി മഹാബലി ചക്രവർത്തിയും അഭിഷ്ട ഫലങ്ങൾ നേടി. അപ്പൊ ദാസ്യത്തിലൂടെ ഹനുമാൻ, സാഖ്യത്തിലൂടെ അർജുനൻ, ആത്മനിവേദനത്തിലൂടെ മഹാബലി ചക്രവർത്തിയും എന്താണ്? അഭിഷ്ട ഫലങ്ങള് നേടാനായിട്ട് സാധിച്ചു. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? തസ്മാത് പരീക്ഷിത് മഹാരാജാവിന്റെ മുഖ്യമായ ചോദ്യം ഇതായിരുന്നു: ഒരു മനുഷ്യന്റെ തന്റെ മരണകാലത്ത് അനുഷ്ഠിക്കേണ്ട കൃത്യം എന്താണ്? ശുകദേവൻ പറഞ്ഞ എന്താണ് ഇതിന് ഉത്തരമായിട്ട്? അതുകൊണ്ട് തസ്മാത് ഭാരത സർവാത്മാ ഭഗവാനീശ്വരോ ഹരി ശ്രോതവ്യ കീർത്തിതവ്യശ്ച സ്മർത്തവ്യശ്ചാചതാ ഭയം. എല്ലാ വ്യക്തികളും എല്ലാ വ്യാകുലതകളിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യരും എപ്പോഴും സർവേശ്വരനെയും പാപരഹനും സർവ്വജീവികളുടെയും സർവാത്മപരമായ ജീവന്റെ കഥകൾ കേൾക്കണം, കീർത്തനം ചെയ്യണം, സ്മരിക്കണം. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം? എപ്പോഴും ഭഗവാന്റെ കഥകൾ കേൾക്കുക, കീർത്തിക്കുക, സ്മരിക്കുക. നമ്മൾ 3 കാര്യങ്ങളാണ് ചെയ്യുന്നത്. എപ്പോഴും തന്നെ നാമം ജപിക്കുമ്പോൾ ചെയ്യുന്ന കീർത്തനം, സ്മരണം, പിന്നെ അതുപോലെ തന്നെ
ശ്രവണം, കീർത്തനം, സ്മരണ, ഈ 3 കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കേണ്ടതാണ്. ഇന്നത്തെ മനുഷ്യ സമൂഹം പൊതുവെ രാത്രി കാലങ്ങളിൽ നിദ്രയെയും നാരിയെയും സേവിക്കുന്നതിലും പകൽ സമയങ്ങളിൽ കുടുംബ സംരക്ഷണത്തിന് വേണ്ടി കഴിയുന്നിടത്തോളം ധനം സമ്പാദിക്കുന്നതിലും വ്യാപൃതരായിരിക്കുന്നു. അപ്പോ കൂടുതലും എന്താ ചെയ്തുകൊണ്ടിരിക്കുന്ന, ധനം സമ്പാദിക്കാനും ഒക്കെയാണ് ഇപ്പോഴത്തെ മനുഷ്യ സമൂഹം കൂടുതലും വ്യാപൃതരായിരിക്കുന്നത്. ഭഗവാനെ കുറിച്ച് അറിയുന്നതിനോ സംസാരിക്കുന്നതിനോ പോലും അവർക്ക് സമയം കിട്ടില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാനും സംസാരിക്കാനൊന്നും ഇവർക്ക് സമയം കിട്ടുന്നില്ല. ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രങ്ങൾ, ഭഗവത്ഗീത, ഭാഗവതം എന്നീ വേദഗ്രന്ഥങ്ങളിലെല്ലാം ഭഗവാൻ എല്ലാത്തിലും വെച്ച് പരമശ്രേഷ്ഠനാണെന്നും ബോധേന്ദ്രിയവാനാണെന്നും പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ എല്ലാത്തിലും എന്താ പറഞ്ഞത്, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്, പരമശ്രേഷ്ഠനാണെന്ന് പറഞ്ഞിരിക്കുന്നു. ഭഗവത് സേവനം പരിശീലിക്കാത്ത ഒരുവന് പ്രയാണ കാലത്ത് ശരീരം അസ്വസ്ഥമായിരിക്കെ ഭഗവാനോട് തന്റെ ത്യാഗമായ സേവനങ്ങളെ സ്മരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ എങ്ങനെ കഴിയും? അപ്പൊ നമ്മൾ ഭഗവത് സേവനം പരിശീലിക്കാത്തൊരുവൻ, ഒന്നും നമ്മൾ പരിശീലിച്ചിട്ടില്ലാത്തൊരു വ്യക്തിക്ക് ഈ പ്രാണം പോകുന്ന സമയത്ത് ശരീരത്തിൽ അസ്വസ്ഥതയാണ്, പേടിച്ചിരിക്കുകയാണ്. നമ്മൾ അസ്വസ്ഥയായിരിക്കുന്ന സമയത്ത് ഭഗവാനോട് തന്റെ ത്യാഗമായ സേവനങ്ങളെ കുറിച്ച് സ്മരിക്കണം എങ്ങനെയാണ് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് പറയാനായിട്ട് സാധിക്കുന്നത്? സ്വാഭാവികമായിട്ടും ഉള്ളൊരു ചോദ്യമാണ് അല്ലത്. അപ്പൊ ത്യാഗം എന്നത് ഇന്ദ്രിയങ്ങളുടെ താല്പര്യം നിഷേധിക്കലിനാണ് നമ്മൾ എന്ത് പറയുന്നത്, ത്യാഗം എന്ന് പറയുന്നത്. ഈ വിദ്യ അവൻ പഠിക്കുന്നത് ജീവിച്ചിരിക്കുമ്പോൾ തന്റെ ഇന്ദ്രിയങ്ങളുടെ ഭഗവത് ഉപാസനയ്ക്കായി വിനിയോഗിച്ചുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ത്യാഗം എന്ന് പറഞ്ഞ എന്താണ്, ഇന്ദ്രിയങ്ങളുടെ താല്പര്യം നിഷേധിക്കാം. അപ്പൊ അത് നമുക്ക് എങ്ങനെ പഠിക്കാൻ സാധിക്കുന്നത്? ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ ഉപാസനയ്ക്കായിട്ട് വിനിയോഗിച്ചുകൊണ്ടാണ് നമുക്കത് സാധിക്കുന്നത്. ജീവിതത്തിൽ അനുഷ്ഠിക്കപ്പെടുന്ന പരിശീലനത്തിന്റെ ഫലങ്ങൾ മൃത്യു മുഹൂർത്തത്തിൽ അവന് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അപ്പൊ നമ്മൾ ജീവിതത്തിൽ അനുഷ്ഠിക്കുന്ന നമ്മൾ ചെയ്യുന്ന പരിശീലനത്തിന്റെ ഫലങ്ങൾ നമുക്ക് എപ്പോ ഉപയോഗപ്പെടുത്താം? മരണസമയത്ത് നമുക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। ആൻസർ ഉണ്ടോ? 17ാമത്തെ മന്ത്രത്തിൽ എന്താ പറയണപ്പോ? ഈ ശരീരം ഈ ശരീരം പൂർണ്ണമായി പ്രപഞ്ചവ്യാപിയായ ഈ കാര്യങ്ങളെയും സ്മരിക്കണമേ. അങ്ങ് അത്യന്തം ഞാൻ അങ്ങേക്ക് വേണ്ടി ഓർക്കണമേ അല്ലെ. 20ാമത്തെ ശ്ലോകത്തിൽ, 2-ാമധ്യായം 20ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണേ? സമ്പൂർണമായി നശിക്കുക, അതിന്റെ വ്യക്തിത്വം നശിക്കുക ചെയ്യുന്നില്ല. കേട്ടോ. ഭക്തി സേവനത്തിന്റെ 9 പ്രക്രിയകൾ ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. 6ാമത്തെ ശ്ലോകത്തിൽ, 8-ാമധ്യായം 6ാമത്തെ ശ്ലോകത്തിൽ ഭഗവത്ഗീതയിൽ എന്താ പറയുന്നത്? ശരീരം ത്യജിക്കുമ്പോൾ ഏതൊരാണോ ഒരാൾ വിചാരിക്കുന്നത് മരണശേഷം അവന് നിശ്ചയം തന്നെ. മരണസമയത്ത് ഒരാൾ എന്തിനെ കുറിച്ചാണ് സ്മരിക്കുന്നത് അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. 2-ാമത്തെ ഭാഗവതം 2-ാമത്തെ സ്കന്ധം 1-ാമധ്യായം 5-ാമത്തെ ശ്ലോകത്തിൽ പരീക്ഷിത് മഹാരാജാവ് ചോദിച്ച ചോദ്യം എന്തായിരുന്നു? ഒരു മനുഷ്യൻ തന്റെ മരണകാലത്ത് അനുഷ്ഠിക്കേണ്ട കൃത്യം എന്താണ്? എന്താണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലെ? മരണസമയത്ത് നമ്മൾ അനുഷ്ഠിക്കേണ്ട കൃത്യം. ഈശോപനിഷത്തിലൂടെ നമ്മളെ പ്രേരിപ്പിക്കുന്ന എന്തിലേക്കാണ്? ഒരു നിമിഷം പോലും പാഴാക്കാതെ ഓരോരുത്തരും അവരവരുടെ ജീവിതത്തെ ഭഗവത് പ്രീതികരമായ പ്രവൃത്തികളിൽ ഏർപ്പെടുത്തുക, തന്റെ ജീവിതത്തെ രൂപപ്പെടുത്തണം. അതായത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഓരോ നിമിഷവും പാഴാക്കാതെ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുവേണ്ടി നമ്മളെ ജീവിതം രൂപപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.